പുന്നേക്കാട് കവലയിലെ റോഡ് പുറമ്പോക്ക് കയ്യേറ്റം സ്വയം ഒഴിയുന്നതിനുള്ള സമയപരിധി തിങ്കളാഴ്ച അവസാനിക്കും. വ്യാപാരികൾ ഒഴിയാൻ തയ്യാറായില്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റുമെന്ന് വ്യാപാരികളെ അറിയിച്ചിട്ടുണ്ട്. മഴക്കാലം കഴിയുന്നതുവരെ സാവകാശം ആവശ്യപ്പെട്ട വ്യാപാരികൾ അധികാരികളെ സമീപിച്ചിട്ടുണ്ട്. കയ്യേറ്റം ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട വ്യാപാരികളും CPMമായുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. കേരമ്പാറ പഞ്ചായത്തിലെ പ്രധാന ജംഗ്ഷനുകളിലൊന്നായ പുന്നേക്കാടിന്റെ വികസനത്തിന്റെ ഭാഗമായി റോഡ് പുറമ്പോക്കിലെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനാണ് പൊതുമരാമത്ത് വകുപ്പ് നടപടിയെടുത്തിരിക്കുന്നത്. കെട്ടിടങ്ങൾ സ്വയം പൊളിച്ചു നീക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് നൽകിയിട്ടുള്ള സമയപരിധി തിങ്കളാഴ്ച തീരും. ഒഴിഞ്ഞില്ലെങ്കിൽ വകുപ്പ് നേരിട്ട് ഒഴിപ്പിക്കുമെന്നാണ് വ്യാപാരികൾക്ക് നൽകിയിട്ടുള്ള നോട്ടീസ്. 13 സ്ഥാപനങ്ങളാണ് ഒഴിപ്പിക്കൽ നടപടി നേരിടുന്നത്. പുറമ്പോക്കിൽ നിന്നും ഒഴിയാൻ തയ്യാറാണെന്നും എന്നാൽ മഴക്കാലം കഴിയുന്നതുവരെ സാവകാശം വേണമെന്നും ആവശ്യപ്പെട്ട് വ്യാപാരികൾ അധികൃതരെ സമീപിച്ചിട്ടുണ്ട്. പുന്നേക്കാട് മർത്തൻ്റെ അസോസിയേഷനിലെ 13 കടക്കാര് കഴിഞ്ഞ 60 വർഷമായിട്ട് ഈ കവലയിൽ കച്ചവടം ചെയ്ത് ഉപജീവനം നടത്തുന്നതാണ്. അതിൽ കുറച്ച് ആളുകൾക്ക് സാമ്പത്തികം ഉണ്ടെങ്കിലും ഏകദേശം ഒരു 7 കടക്കാര് നിശേഷം തീർന്നു പോവുകയാണ്. അവരുടെ ചെറിയ കടകൾ കൊണ്ടാണ് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരോട് ഈ കോടതി വിധി അനുസരിച്ച് ഇത് ജില്ലാ റോഡാണ്, ജില്ലാ റോഡിൽ കെട്ടിടം പണിതേക്കും എന്ന ഉദ്ദേശത്തിൽ അവരോട് ഒഴിവാകാൻ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കുറച്ച് ദിവസങ്ങളിൽ മഴക്കാലം കഴിയുന്നതുവരെ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. നേരത്തെ താലൂക്ക് സർവേയറാണ് പുറമ്പോക്ക് അളന്ന് തിട്ടപ്പെടുത്തിയത്. ഈ അളവിൽ അപാകതയുണ്ടെന്ന വാദവും വ്യാപാരികൾ ഉന്നയിച്ചു. ഇതേ തുടർന്ന് സ്വകാര്യ സർവേയറെ കൊണ്ട് പുറമ്പോക്ക് അളപ്പിക്കാനുള്ള ശ്രമം CPM പ്രവർത്തകരെത്തി തടഞ്ഞു. ഭരണത്തിന്റെ മറവിൽ ഗുണ്ടായിസം നടത്തുകയാണെന്നും വ്യാപാരികൾ ആരോപിച്ചു. 10-60 വർഷമായിട്ട് ഇവിടെ കടകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഉപജീവനമാർഗമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിലർക്ക് ഇപ്പോൾ പറണ്ടി കിടക്കുന്ന അത്ര കിടക്കുന്ന സ്ഥലത്തിനകത്ത് 1 സെന്റ് പോലും ഭൂമിയില്ല. ആ 2-3 നിശേഷം 3-4 കടക്കാർ ഇവിടെ നിന്ന് കവലം നിൽക്കാവുന്ന അവസ്ഥയാണ്. ഇനി എന്തെങ്കിലും ഇപ്പോൾ അവർ ഒരാൾ ഗുണ്ടായിസവും ഭരണ സ്വാധീനം ഉപയോഗിച്ച് ഇപ്പോൾ പ്രൈവറ്റ് പാർട്ടിയുടെ അളക്കാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതിനകത്ത് നിന്ന് വ്യക്തമാകുന്നത് ശരിക്കും ഗുണ്ടായിസമാണ്. കാരണം നമുക്ക് സ്ഥലം അളക്കാൻ, നമ്മുടെ സ്ഥലം അളക്കാനുള്ള നമുക്ക് അവകാശം പോലും അവർ നമ്മളെ നിഷേധിച്ച് നമ്മൾ തടുത്തുകൊണ്ടിരിക്കുക. ഇത് ശരിക്കും ഭരണസ്വാധീനം ഉപയോഗിച്ച് ഒരു എന്തോ പരസ്പരം എന്തോ വലിയ വ്യക്തിപരമായിട്ടും തീർക്കുന്ന ഒരു അവസരമാണ് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെന്തെങ്കിലും ഒരു ഇതുണ്ടാക്കി ഇവിടെ ഇരിക്കുന്നവർക്ക് ഇപ്പോൾ സ്ഥലം ഒഴിവാവില്ല എന്ന് ആരും പറയുന്നില്ല. എല്ലാവരും PW റോഡിൽ നിന്ന് ഒഴിവാകാൻ തയ്യാറാണ്. ഒരു ധാരണയിലെത്തിക്കൊണ്ട് ഇപ്പോൾ ഒരു ഈ മഴക്കാലം കഴിയുന്നവരെങ്കിലും ഇതിനകത്ത് ഇരിക്കാനുള്ള ഒരു ഇതുണ്ടാക്കി തരണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. കവല വികസനത്തിന് വർഷങ്ങളായി നടപടികൾ തുടരുന്നതാണ്. പുറമ്പോക്ക് ഒഴിയുന്നതിനെതിരെയുള്ള തടസ്സവാദങ്ങൾ കോടതി തള്ളിക്കളഞ്ഞപ്പോൾ അനാവശ്യവാദങ്ങൾ ഉയർത്തി കയ്യേറ്റം തുടരാനാണ് വ്യാപാരികൾ ശ്രമിക്കുന്നതെന്ന് CPM ലോക്കൽ സെക്രട്ടറി EP രഘു ആരോപിച്ചു. റോഡ് പുറമ്പോക്ക് ഒഴിപ്പിച്ചാലും കൈവശമുള്ള റവന്യൂ പുറമ്പോക്കിൽ വ്യാപാരം തുടരാൻ കഴിയുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഈ PW പുറമ്പോക്ക് പൊളിച്ച് കളഞ്ഞാലും റവന്യൂ തരിശിൽ 40 അടിയിൽ മേലിൽ സ്ഥലം അവർക്ക് കച്ചവടം ചെയ്യാൻ ഉണ്ട് എന്നുള്ളത് വളരെ പരമാർത്ഥമാണ്. അത് കയ്യിൽ വെച്ചുകൊണ്ടാണ് അവർ ഈ പുറമ്പോക്ക് സ്ഥലവും കൂടി കയ്യിലെടുക്കണം, കയ്യിൽ വാങ്ങണം, ഞങ്ങളുടെ കൈവശം വേണം എന്നുള്ള ധിക്കാരകരമായ സമീപനവുമായിട്ട് മുന്നോട്ട് പോകും. KCV ന്യൂസ്, പുന്നേക്കാട്.